എറണാകുളം ജില്ലാ ജയിൽ കുറച്ച് വ്യത്യസ്തമാണ്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നതിനപ്പുറം അവരെ സമൂഹത്തിലേക്ക് നല്ല ആളുകളാക്കി പുറത്തേക്ക് വിടുക എന്നതാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. ഭക്ഷണ പദാർത്ഥങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി നിരവധി സാധനങ്ങളാണ് ഇന്ന് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് വിടുന്നത്. ഇന്ന് ഇവരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. മുൻകാലങ്ങളിൽ ജയിലെന്ന് പറയുന്നത് സമൂഹത്തിൽ കുറ്റം ചെയ്തു വരുന്നവരെ അടച്ചിടുന്ന കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കാലം മാറുന്നതനുസരിച്ച് കേരള ജയിൽ വകുപ്പ് മാറുകയും അവരെ മനപരിവർത്തനം വരുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ജയിൽ വകുപ്പിൽ പലതരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. 13 കാലഘട്ടത്തിലാണ് എറണാകുളം ജില്ലാ ജയിലിൽ ഭക്ഷ്യ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്. 3-4 പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു, ക്വാണ്ടിറ്റി ഉണ്ട്. ഫുഡ് മേടിക്കുന്നത് വളരെ ലാഭകരമാണ്, ഹെൽത്തിയാണ്. വലിയ രീതിയിലുള്ള മാർക്കറ്റ് ഇതുപോലുള്ള ഹോട്ടലുകൾ മറ്റുണ്ടെങ്കിൽ പോലും വളരെ അഭൂതപൂർവമായ തിരക്കാണ് പൊതുജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്. സ്ത്രീകളുടെ ഉന്നമനത്തിനായും എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സാനിറ്ററി നാപ്കിൻ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്. എറണാകുളം ജില്ലാ ജയിലിലാണ് ആദ്യമായിട്ടൊരു നാപ്കിൻ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ CSR സ്പോൺസർഷിപ്പിലൂടെയാണ് നമ്മളിങ്ങനെ ഒരു യൂണിറ്റിന്റെ പ്രവർത്തനം തുടങ്ങിയത്. കുറഞ്ഞ വിലയ്ക്ക് വിപണിയിൽ നാപ്കിനുകൾ ലഭ്യമാക്കുന്ന ഉദ്ദേശത്തോടെയാണ് നമ്മളിങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങിയത്. ഒരു ദിവസം ഏകദേശം 1000 സാനിറ്ററി നാപ്കിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇവിടെ കഴിയുന്നുണ്ട്. മറ്റു മേഖലകളിലേക്ക് എങ്ങനെ ചിന്തിക്കാവുന്ന അടിസ്ഥാനത്തിലാണ് ഇവിടെ നെറ്റിപ്പട്ടം കുട നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള വിൽപ്പനയാണ് ഇവിടെ നിന്ന് നടന്നു വരുന്നത്. ഇതെല്ലാം ഉണ്ടാക്കുന്നത് അന്തേവാസികൾ തന്നെയാണ്. ഇവർക്കെല്ലാം ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ട്രെയിനിങ് പരിശീലനവും നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണിന് അനുയോജ്യമായിട്ടുള്ള കൃഷികളൊക്കെയാണ് ചെയ്യുന്നത്. ചേന, ചേമ്പ് അങ്ങനെയുള്ള കുറച്ച് കൃഷിയാണ് ചെയ്യുന്നത്. ഒരു മാസം തന്നെ ഏകദേശം 30,000 മുതൽ 50,000 രൂപ വരെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നത് ഞങ്ങൾ കഴിയുന്നുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് വന്ന ഒരു പദ്ധതിയാണ് കാലി വളർത്തൽ. കേരളത്തിൽ അന്യം നിന്ന് പോകുന്ന വെച്ചൂർ പശു എന്ന ഇനത്തിനെയാണ് വളർത്തുന്നത്. മണ്ണുത്തി അഗ്രികൾച്ചർ കോളേജിൻ്റെ സഹായത്തോടുകൂടിയാണ് ഇത്തരം ഒരു വെച്ചൂർ പശുവിനെ ലഭ്യമാക്കിയതും അവരുടെ പരിപാലനം ഇവിടെ നടന്നു വരുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ അന്തേവാസികളുടെ കാഴ്ചകൾ. ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന ഓരോരുത്തരും സമൂഹത്തിന് ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.